സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ നടത്തുന്ന ജൂനിയർ എഞ്ചിനീയർ എക്സാമിനേഷൻ 2020 വിജ്ഞാപനം വന്നിട്ടുണ്ട്. വിവിധ കേന്ദ്ര സർവീസുകൾക്ക് വേണ്ടിയാണ് എക്സാമിനേഷൻ നടത്തുന്നത്. കൂടാതെ വനിതകൾക്കും ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത് ഗ്രൂപ്പ് ബി നോൺ ഗസറ്റഡ് പോസ്റ്റുകളാണ്. പേ ലെവൽ 6 ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി ഏതൊക്കെ ഓർഗനൈസേഷനിലേക്കാണ് നോക്കാം. അതിന് തന്നെ ബോർഡർ റോഡ് ഓർഗനൈസേഷനിലേക്കാണ്. അതിൽ വന്നിട്ടുള്ളത് സിവിലും ഇലക്ട്രിക്കൽ ആൻഡ് മെക്കാനിക്കലുമാണ്. അടുത്തതായിട്ട് സെൻട്രൽ പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെൻ്റ് ആണ്. അതിലും സിവിലും ഇലക്ട്രിക്കലുമാണ് വന്നിട്ടുള്ളത്. അടുത്തതായിട്ട് സെൻട്രൽ വാട്ടർ ആൻഡ് പവർ റിസർച്ച് സ്റ്റേഷൻ, അവിടെ സിവില്, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് സെൻട്രൽ വാട്ടർ കമ്മീഷൻ, അവിടെ സിവിൽ ആൻഡ് മെക്കാനിക്കലാണ് വന്നിട്ടുള്ളത്. അടുത്തതായിട്ട് ഡയറക്ടറേറ്റ് ഓഫ് ക്വാളിറ്റി അഷുറൻസ്, അതിലേക്കും മെക്കാനിക്കലും ഇലക്ട്രിക്കലുമാണ് വന്നിട്ടുള്ളത്. അടുത്തതായിട്ട് ഫറാക്ക ബരാജ് പ്രോജക്റ്റിലേക്ക് സിവിലും ഇലക്ട്രിക്കലും മെക്കാനിക്കലുമാണ് വന്നിട്ടുള്ളത്. അടുത്തതായിട്ട് മിലിറ്ററി എഞ്ചിനീയർ സർവീസസിലേക്കാണ് സിവിലും ഇലക്ട്രിക്കൽ ആൻഡ് മെക്കാനിക്കൽ വന്നിട്ടുണ്ട്. അവസാനമായിട്ട് നാഷണൽ ടെക്നിക്കൽ റിസർച്ച് ഓർഗനൈസേഷനിലേക്ക് സിവില്, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് പോസ്റ്റുകൾ വന്നിട്ടുള്ളത്. ഇനി ഒഴിവുകളുടെ എണ്ണം ഇവിടെ കൊടുത്തിട്ടില്ല. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനിലേക്ക് അപേക്ഷിക്കുന്നതിന് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും മെഡിക്കൽ ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് പുരുഷന്മാർക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. ഇനി പ്രായപരിധി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് തന്നെ ബോർഡർ റോഡ് ഓർഗനൈസേഷനിലേക്ക് 30 വയസ്സ് വരെയാണ്. CPWDയിലേക്ക് 32 വയസ്സ് വരെയും സെൻട്രൽ വാട്ടർ ആൻഡ് പവർ റിസർച്ച് സ്റ്റേഷനിലേക്ക് 30 വയസ്സ് വരെയാണ്. അടുത്തതായിട്ട് സെൻട്രൽ വാട്ടർ കമ്മീഷനിലേക്ക് 32 വയസ്സ് വരെയാണ്. അടുത്തതായിട്ട് ഡയറക്ടറേറ്റ് ഓഫ് ക്വാളിറ്റി അഷുറൻസിലേക്ക് 30 വയസ്സ് വരെയാണ്. അടുത്തതായിട്ട് ഫറാക്ക ബറാജ് പ്രോജക്റ്റിലേക്ക് 30 വയസ്സ് വരെയാണ്. അടുത്തതായിട്ട് മിലിറ്ററി എഞ്ചിനീയർ സർവീസസിലേക്ക് 30 വയസ്സ് വരെയാണ്. അവസാനമായിട്ട് നാഷണൽ ടെക്നിക്കൽ റിസർച്ച് ഓർഗനൈസേഷനിലേക്കും 30 വയസ്സ് വരെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് പ്രായപരിധി ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പ്രായപരിധിയിൽ ഇളവുകൾ ഉണ്ടായിരിക്കുന്നതാണ്. SC ST കാൻഡിഡേറ്റ്സിന് 5 വർഷവും OBC കാൻഡിഡേറ്റ്സിന് 3 വർഷവും ഇനി പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി ഉള്ള കാൻഡിഡേറ്റ്സിന് 10 വർഷവും അതിൽ തന്നെ OBC കാർക്കും 13 വർഷവും SC ST കാർക്ക് 15 വർഷവും കൂടാതെ എക്സ് സർവീസ്മാനും വയസ്സിന് ഇളവ് ലഭിക്കുന്നതായിരിക്കും. ഇനി വിദ്യാഭ്യാസ യോഗ്യതകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ ജൂനിയർ എഞ്ചിനീയർ BRO യിലേക്കാണ്, സിവിലാണ്. ഡിഗ്രി ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ആണ്, അല്ലെങ്കിൽ 3 വർഷത്തെ ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് വിത്ത് 2 വർഷത്തെ വർക്കിംഗ് എക്സ്പീരിയൻസ് വേണമെന്നൂടെ പറഞ്ഞിട്ടുണ്ട്. അടുത്തതായിട്ട് BRO യിലേക്ക് തന്നെ ഇലക്ട്രിക്കൽ ആൻഡ് മെക്കാനിക്കലിലേക്ക്, അത് തന്നെ ഡിഗ്രി ഇൻ ഇലക്ട്രിക്കൽ ഓർ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്, അല്ലെങ്കിൽ 3 വർഷത്തെ ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ ഓർ ഓട്ടോമൊബൈൽ ഓർ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിത്ത് 2 വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്നൂടെ പറഞ്ഞിട്ടുണ്ട്. അടുത്തതായിട്ട് ജൂനിയർ എഞ്ചിനീയർ CPWDയിലേക്കാണ്, അത് തന്നെ സിവിലാണ്. വിദ്യാഭ്യാസ യോഗ്യത ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ആണ്. അടുത്തതായിട്ട് CPWDയിലേക്ക് ഇലക്ട്രിക്കൽ, ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ ഓർ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ് വന്നിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് സെൻട്രൽ വാട്ടർ പവർ റിസർച്ച് സ്റ്റേഷനിലേക്ക് ജൂനിയർ എഞ്ചിനീയർ സിവിലിന് വിദ്യാഭ്യാസ യോഗ്യത ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ആണ്. അടുത്തതായിട്ട് സെൻട്രൽ വാട്ടർ പവർ റിസർച്ച് സ്റ്റേഷനിലേക്ക് തന്നെ ജൂനിയർ എഞ്ചിനീയർ ഇലക്ട്രിക്കലിന് ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ് വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിട്ടുള്ളത്. അടുത്തതായിട്ട് സെൻട്രൽ വാട്ടർ പവർ റിസർച്ച് സ്റ്റേഷനിലേക്ക് തന്നെയാണ് ജൂനിയർ എഞ്ചിനീയർ മെക്കാനിക്കലിന് വിദ്യാഭ്യാസ യോഗ്യത ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. അടുത്തതായിട്ട് ജൂനിയർ എഞ്ചിനീയർ സിവിൽ ഇൻ സെൻട്രൽ വാട്ടർ കമ്മീഷനിലേക്ക് വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രി ഓർ ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ആണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തതായിട്ട് സെൻട്രൽ വാട്ടർ കമ്മീഷനിൽ തന്നെ ജൂനിയർ എഞ്ചിനീയർ മെക്കാനിക്കലാണ്, ഡിഗ്രി ഓർ ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തതായിട്ട് ജൂനിയർ എഞ്ചിനീയർ മെക്കാനിക്കൽ ഇൻ ഡയറക്ടറേറ്റ് ഓഫ് ക്വാളിറ്റി അഷുറൻസ് നേവലിലേക്കാണ്. വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രി ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, അല്ലെങ്കിൽ 3 വർഷത്തെ ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിത്ത് 2 വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്നൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഡിഗ്രി ഇല്ലാത്തവർക്കാണ് 2 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് ജൂനിയർ എഞ്ചിനീയർ ഇലക്ട്രിക്കൽ
ഡയറക്ടറേറ്റ് ഓഫ് ക്വാളിറ്റി അഷുറൻസിലേക്കാണ്. വിദ്യാഭ്യാസ യോഗ്യത ആദ്യം തന്നെ ഡിഗ്രി ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ്, അല്ലെങ്കിൽ 3 വർഷത്തെ ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് വിത്ത് 2 വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്നൂടെ പറഞ്ഞിട്ടുണ്ട്. അടുത്തത് വന്നിട്ടുള്ളത് ജൂനിയർ എഞ്ചിനീയറിംഗ് സിവിൽ ഫറാക്ക ബറാജ് പ്രോജക്റ്റിലേക്കാണ്. വിദ്യാഭ്യാസ യോഗ്യത ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ആണ്. അടുത്തതായിട്ട് ജൂനിയർ എഞ്ചിനീയർ ഇലക്ട്രിക്കൽ ഇൻ ഫറാക്ക ബറാജ് പ്രോജക്റ്റിലേക്കാണ്. വിദ്യാഭ്യാസ യോഗ്യത ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. അടുത്തതായിട്ട് ഫറാക്ക ബറാജ് പ്രോജക്റ്റിലേക്ക് തന്നെ ജൂനിയർ എഞ്ചിനീയർ മെക്കാനിക്കലാണ്. വിദ്യാഭ്യാസ യോഗ്യത ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. അടുത്തതായിട്ട് ജൂനിയർ എഞ്ചിനീയർ സിവിൽ ഇൻ മിലിറ്ററി എഞ്ചിനീയർ സർവീസിലേക്കാണ്. അതിന് തന്നെ വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രി ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ഓർ 3 വർഷത്തെ ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് വിത്ത് 2 വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്നൂടെ പറഞ്ഞിട്ടുണ്ട്. അടുത്തതായിട്ട് ജൂനിയർ എഞ്ചിനീയർ ഇലക്ട്രിക്കൽ ആൻഡ് മെക്കാനിക്കൽ MES തന്നെയാണ്. വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രി ഇൻ ഇലക്ട്രിക്കൽ ഓർ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്, അല്ലെങ്കിൽ 3 വർഷത്തെ ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ ഓർ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ് വിത്ത് 2 വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്നൂടെ പറഞ്ഞിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് വന്നിട്ടുള്ളത് നാഷണൽ ടെക്നിക്കൽ റിസർച്ച് ഓർഗനൈസേഷനിലേക്കാണ്. അതിന് തന്നെ ജൂനിയർ എഞ്ചിനീയർ സിവിലിൽ ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ആണ്. അതിൽ തന്നെ ഇലക്ട്രിക്കലിന് ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. അതിൽ തന്നെ മെക്കാനിക്കലിന് ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് വിദ്യാഭ്യാസ യോഗ്യത ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. SSC.NIC.IN എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. കൂടാതെ അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്, 100 രൂപയാണ് അപേക്ഷാ ഫീസ്. അതിൽ വനിതകൾക്കും SC ST കാൻഡിഡേറ്റ്സിനും പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി കാൻഡിഡേറ്റ്സിനും എക്സർവീസ്മാനും അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതില്ല. ബാക്കിയുള്ളവർ 100 രൂപ അപേക്ഷാ ഫീസ് അടയ്ക്കണം എന്നൂടെ പറഞ്ഞിട്ടുണ്ട്. ഈ എക്സാമിനേഷൻ സെൻ്ററുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കർണാടക കേരള റീജിയനിൽ വന്നിട്ടുള്ളത് കർണാടക കേരള ആൻഡ് ലക്ഷദ്വീപിലുള്ളവർക്കാണ്. അപ്പോൾ അതിൽ കൊടുത്തിട്ടുള്ളത് ബെലഗാവി, ബംഗളൂരു, ഹുബ്ബാലി, കലബുറഗി, മംഗളൂരു, മൈസൂരു, ശിവമൊഗ, ഉടുപ്പി, എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ, കവരത്തി. അപ്പോൾ കേരള റീജിയനിൽ ഇത്ര ഇടങ്ങളിലാണ് എക്സാമിനേഷൻ സെൻ്റർ ഉണ്ടായിരിക്കുക. ഇനി എക്സാമിനേഷൻ്റെ സ്കീമൂടെ കൊടുത്തിട്ടുണ്ട്. എക്സാമിനേഷൻ 2 പേപ്പറാണ്. പേപ്പർ 1 കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷനും പേപ്പർ 2 ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പുമാണ്. അപ്പോൾ പേപ്പർ 1 ഒബ്ജക്റ്റീവ് ടൈപ്പാണ്. അതിൽ വന്നിട്ടുള്ളത് അതിന് തന്നെ ജനറൽ ഇൻ്റലിജൻസ് ആൻഡ് റീസണിങ് ആണ്. രണ്ടാമതായിട്ട് ജനറൽ അവയർനെസ് ആണ്. മൂന്നാമതായിട്ട് ജനറൽ എഞ്ചിനീയറിംഗ് ആണ് വന്നിട്ടുള്ളത്. ഏത് പോസ്റ്റിലേക്കാണ് അപേക്ഷിച്ചിട്ടുള്ള ആ പോസ്റ്റുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പോൾ ആദ്യത്തേന് 50 ക്വസ്റ്റ്യൻ 50 മാർക്കിനും രണ്ടാമത്തത് 50 ക്വസ്റ്റ്യൻ 50 മാർക്കിനും മൂന്നാമത്തത് 100 ക്വസ്റ്റ്യൻ 100 മാർക്കിനുമാണ്. സമയം 2 മണിക്കൂറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് പേപ്പർ 2 ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പാണ്. അപ്പോൾ അതിൽ വന്നിട്ടുള്ളത് ജനറൽ എഞ്ചിനീയറിംഗ് ആണ്. ഏത് സ്ട്രീമാണോ ആ സ്ട്രീമുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആയിരിക്കും അതിൽ ചോദിക്കുക. 300 മാർക്കിനാണ്. 2 മണിക്കൂറാണ് സമയം ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് എക്സാമിനേഷൻ്റെ സ്കീം ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കൂടാതെ എക്സാമിനേഷന് നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കും എന്നോട് പറഞ്ഞിട്ടുണ്ട്. പേപ്പർ 1 നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സും മെഡിക്കൽ സ്റ്റാൻഡേർഡ്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വിഷ്വൽ സ്റ്റാൻഡേർഡ്സും കൊടുത്തിട്ടുണ്ട്. ഇനി BRO പുരുഷന്മാർക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതിൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത് 1 മൈൽ റണ്ണിംഗ് ആണ്. അതായത് 1.6 കിലോമീറ്റർ റണ്ണിംഗ് ആണ്. 10 മിനിറ്റ് സമയത്തിനുള്ളിൽ പാസ്സാവണമെന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ എക്സാമിനേഷൻ ക്വാളിഫൈ ആവുന്നവർക്ക് പൂനെയിലുള്ള GREF സെൻ്ററിൽ വെച്ചിട്ടായിരിക്കും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും മെഡിക്കൽ എക്സാമിനേഷനും നടക്കുക എന്നോട് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ BRO അപേക്ഷിക്കുന്നവർ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിലോ മെഡിക്കൽ ടെസ്റ്റിലോ ഫെയിലാവുകയാണെങ്കിൽ മറ്റ് പോസ്റ്റുകളിലേക്ക് സെലക്ഷൻ ലഭിക്കുന്നതല്ല. അപ്പം BRO അപേക്ഷിക്കുന്നവർ തീർച്ചയായും ഫിസിക്കൽ ടെസ്റ്റും മെഡിക്കൽ ടെസ്റ്റും പാസ്സാവേണ്ടതുണ്ട്.
അപ്പോൾ ഇനി ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ സദേൺ റീജിയനിലാണ് കേരളം വന്നിട്ടുള്ളത്. അപ്പോൾ ഉയരം മിനിമം 157 സെൻറ്റിമീറ്ററാണ് പറഞ്ഞിട്ടുള്ളത്. നെഞ്ചളവ് മിനിമം 75 സെൻറ്റിമീറ്ററും 5 സെൻറ്റിമീറ്റർ വരെ വികസിപ്പിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. കൂടാതെ മിനിമം 50 കിലോഗ്രാം ഭാരം ഉണ്ടായിരിക്കണം എന്നുകൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ സൺസ് ഓഫ് സെർവിങ് യുവർ എക്സ് ജി ആർ എഫ് പേഴ്സണൽ റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഉയരത്തിൽ 2 സെൻറ്റിമീറ്ററും നെഞ്ചളവിൽ 1 സെൻറ്റിമീറ്ററും ഭാരത്തിൽ 2 കിലോഗ്രാമും ഇളവ് ലഭിക്കും എന്നുകൂടെ പറഞ്ഞിട്ടുണ്ട്. 1/10/2020 അപേക്ഷ ആരംഭിച്ചിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 30/10/2020. ഇനി ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി 1/11/2020 ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി ഓഫ്ലൈനായിട്ട് പൈസ അടയ്ക്കുന്നവർ ചെല്ലാൻ എടുക്കേണ്ട അവസാന തീയതി 3/11/2020. കൂടാതെ ചെല്ലാൻ മുഖേന പൈസ അടയ്ക്കേണ്ട അവസാന തീയതി 5/11/2020 ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ്റെ തീയതി ഇവിടെ കൊടുത്തിട്ടുള്ളത് 22/3/2021 മുതൽ 25/3/2021 വരെയാണ്. ഇനി പേപ്പർ 2 തീയതി ഇവിടെ കൊടുത്തിട്ടില്ല. അപ്പോൾ താഴെ പറഞ്ഞിട്ടുള്ള വിവിധ കേന്ദ്ര സർവീസുകളിലേക്ക് ജൂനിയർ എഞ്ചിനീയർ പോസ്റ്റിലേക്കാണ് എക്സാമിനേഷൻ നടത്തുന്നത്. അപ്പോൾ വനിതകൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുള്ളത്.